എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ ഒരു ട്രൈപോഡിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ട്രൈപോഡ്. അപ്പോൾ 3110 എന്ന പേരുള്ളൊരു ട്രൈപോഡാണ് ഇത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ അടുത്താണ് വന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഒന്ന് തുറന്ന് നോക്കാം, ഒന്ന് നോക്കാം എന്താണെന്ന് അർത്ഥമുള്ളത്. ഇതാണ് ട്രൈപോഡ്. ഓക്കെ, ഇപ്പോൾ ഇതിനകത്തത് ഈ ലെവലിൽ നോക്കുന്ന ആ ഒരു ഗാഡ്ജ് വരെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കറക്റ്റ് ലെവലിൽ സ്ട്രെയിറ്റ് ആയിട്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് 3 ലെവലായിട്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ആദ്യത്തേത്, രണ്ടാമത്തത്, മൂന്നാമത്തത്. എന്നിട്ട് അങ്ങനെ ഓരോ ലെഗിലും അപ്പോൾ ഇതാണ് സ്റ്റാൻഡിൻ്റെ ഫുൾ ഹൈറ്റ്. അപ്പോൾ ഇത്രയും കൂടി ഇത് താത്താങ്കിൽ ഇത്രയും കൂടി ഹൈറ്റ് കുറയും. ഇതാണ് ഹൈറ്റ്. പിന്നെ ഈ ഒരു പാർട്ട് ഇതിൻ്റെ മേളിലാണ് വരുന്നത്. നമുക്ക് ഒരിത്തിരി ഹൈറ്റ്, ഒരു ലെവൽ ഹൈറ്റ് താത്തിയിട്ട് ഇത് എങ്ങനെയാണ് വെക്കണമെന്ന് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിലൊരു സ്ക്രൂ ഉണ്ട്. ഇതിലാണ് ഇതിങ്ങനെ കണക്ട് ചെയ്ത് അടിയിൽ ആ ഒരു ടൈറ്റ് ചെയ്യുന്ന നോബും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാണ്, ഇങ്ങനെയാണ് ഇത് ടൈറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മുമ്പിൽ ഇങ്ങനെ സൈഡിൽ കാണിക്കണമെങ്കിൽ സൈഡിൽ കാണിക്കാം. ഇത് ഇങ്ങനെ സൈഡിലേക്ക് തിരിക്കണമെങ്കിൽ ഈ നോബ് തിരിച്ച് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇതാണ് ഈ നോബ്. പിന്നെ ഒരു അഡീഷണൽ ഹൈറ്റും കൂടി ഇതിലേക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ നോബ് ഇതാണ്, ഈ ഏറ്റവും സെൻറ്ററിലുള്ളത്. അത് പൊക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു സ്റ്റാൻഡും കൂടി, ഇത്രയും ഭാഗവും കൂടി കൂടുതൽ ഹൈറ്റ് കിട്ടും. അപ്പോൾ ഇതും കൂടി ടൈറ്റ് ചെയ്താൽ, അപ്പോൾ ഇതിൻ്റെ മാക്സിമം ഹൈറ്റ് ഇപ്പോൾ ഈ ടേബിളിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇതിൻ്റെ ഫുൾ ഹൈറ്റിൽ മൊബൈൽ വെച്ച് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പ്രാവശ്യം കൂടി ഇതിൻ്റെ ഹൈറ്റ് ഫുൾ സെറ്റ് ചെയ്യണത് എങ്ങനെയാണെന്നും മൊബൈലിൽ ഇതിൽ സെറ്റ് ചെയ്യണത് എങ്ങനെയാണെന്നും നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഈ 3 ലെവലിൻ്റെ ഹുക്കും ഓപ്പൺ ചെയ്യുക. ഫുൾ ഹൈറ്റിലേക്ക് എടുക്കുക. പിന്നെ 3 ലെഗിലും അങ്ങനെ ചെയ്യുക. പോസ് ചെയ്തോ. ഓക്കെ, ഇത് നമുക്ക് നിലത്ത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ ലാസ്റ്റത്തത് മാക്സിമം ഹൈറ്റിൽ ഇവിടെ സെറ്റ് ചെയ്തു. ഇനി നേരെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ലോക്ക് ചെയ്തു. ഇനി നമുക്ക് മൊബൈൽ വരണം, ഇതിൽ വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ക്യാമറ ഓൺ ചെയ്യുക. ഓക്കെ, ഇതാണ് എൻ്റെ ഫുൾ ഹൈറ്റ്, ഇത്രയുമാണ്. അപ്പോൾ മൊബൈൽ സെറ്റ് ചെയ്താൽ ഓൾമോസ്റ്റ് എൻ്റെ ഈ ഹൈറ്റ്, വയറിൻ്റെ ഹൈറ്റിൽ വരെ ഈ മൊബൈൽ ഇത്രയും ഈ സ്റ്റാൻഡിൽ വെച്ച് ക്യാമറ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മിക്കവാറും ടേബിളിൽ ഇരുന്നാണ്, ആ ടേബിളിൻ്റെ സൈഡിൽ നിങ്ങൾക്കറിയാം, ആ ടേബിളിൻ്റെ അടുത്തിരുന്ന് സീറ്റിലിരുന്നാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാറ്. അപ്പോൾ ഈ ഹൈറ്റ് കറക്റ്റാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച ട്രൈപോഡിൻ്റെ ഫുൾ ഹൈറ്റും. ഇങ്ങനെയൊക്കെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്.
ഇതിൻ്റെ ഒരു ടിപ്പ് കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊബൈൽ സെറ്റ് ചെയ്യണ പാർട്ട് എപ്പോഴും നമ്മൾ ആദ്യം ഊരി എടുത്തിട്ട് അതിൽ മൊബൈൽ സെറ്റ് ചെയ്തിട്ട് വേണം ഇതിൽ മൊബൈൽ നമ്മൾ തന്നെ ഊരിയെടുത്ത് സെറ്റ് ചെയ്തിട്ട് വേണം ഇത് ഇവിടെ കണക്ട് ചെയ്ത് ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൽ വെച്ച് സെറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഇത് ഈ ട്രൈപോഡിലേക്ക് ഇത്തിരി കൂടി ശക്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് ഞെക്കിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് പാടാണ്. അതുകൊണ്ട് എപ്പോഴും ഈ മൊബൈൽ സെറ്റ് ചെയ്യണ പാർട്ട് ഊരി എടുത്തിട്ട് അതിൽ മൊബൈൽ വെച്ചിട്ട് വേണം ഇത് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ച് വെച്ച് സെറ്റ് ചെയ്യാൻ, ഇത് തിരിച്ച് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ട്രൈപോഡിൽ വെച്ചാണ്. അപ്പോൾ നേരത്തെ എൻ്റെ അനിയനാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ എൻ്റെ അനിയനാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിന് ഇത്രയും കൂടി താഴ്ന്നാണ് ക്യാമറ ഇരിക്കുന്നത് ട്രൈപോഡിൽ വെച്ച് എടുക്കുമ്പോൾ. എന്നാലും ഇരുന്നാണ് ഞാൻ വീഡിയോ കൂടുതലും ഷൂട്ട് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇരുന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ക്യാമറ അല്ലെങ്കിൽ ഈ ട്രൈപോഡിൽ കറക്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ ട്രൈപോഡിൻ്റെ അൺബോക്സിങ്ങും അതെങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായി കാണും വരെ എല്ലാവർക്കും ബൈ.